പറഞ്ഞതിന്റെ ബാക്കി പറയണം. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഒരു വയറിലൂടെ കറണ്ട് പാസ് ചെയ്ത് പോകുമ്പോൾ വയറിൽ മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ആവുമെന്ന് പറഞ്ഞില്ലേ, അത് കണ്ടുപിടിച്ച ആളാണ് ഹാൻസ് ക്രിസ്ത്യൻ ഓസ്റ്റഡ്. ആരാണ് ഹാൻസ് ക്രിസ്ത്യൻ ഓസ്റ്റഡ്? ഇയാളാണ് ആദ്യമായിട്ട് എന്ത് കണ്ടുപിടിച്ചത്, ഈ സയന്റിസ്റ്റിനാണ് ആദ്യമായിട്ട് ഒരു കറണ്ട് കാരിയിങ് കണ്ടക്ടറിൽ മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ആവുന്നത് കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് ഒരാൾക്കാർ വിചാരിച്ചു വെച്ചിരുന്നത് കറണ്ടും മാഗ്നറ്റും രണ്ടും രണ്ട് തിങ്സ് ആണ്, അത് തമ്മിൽ ഒരു ബന്ധവുമില്ല, രണ്ടും രണ്ട് വസ്തുക്കളാണ്, അത് തമ്മിൽ ഒരു ബന്ധമില്ലെന്നാണ് അതിനു മുമ്പ് ഒരാൾക്കാർ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഇയാൾ എന്ത് ചെയ്തു, യാദൃച്ഛികമായിട്ട് ഒരു എന്തോ ഒരു എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ യാദൃച്ഛികമായിട്ട് വളരെ എന്താണ് യാദൃച്ഛികമായിട്ട് കണ്ടുപിടിച്ചൊരു കാര്യമാണ് ഈ മാഗ്നറ്റിക് എഫക്ട് എന്ന് പറയുന്നത്. അപ്പൊ അതനുസരിച്ച് ഇയാള് എന്ത് ചെയ്തു, ഒരു കറണ്ട് കാരിയും കണ്ടക്ടർ ഇതിനടുത്തായിട്ട് ഒരു മാഗ്നറ്റിക് കോമ്പസ് വെച്ചിരിക്കുകയായിരുന്നു. ഈ മാഗ്നറ്റിക് കോമ്പസ് മൂവ് ചെയ്യുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡും ഇലക്ട്രിക് ഫീൽഡും തമ്മിൽ റിലേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ കണ്ടുപിടിച്ച ആളുടെ പേര് മറന്നുകൊണ്ട ഹാൻസ് ക്രിസ്ത്യൻ ഓസ്റ്റർ. ഓക്കെ, നോക്കിക്കോളൂ. ഇവിടെ ഒരു കറണ്ട് കാരിയിങ് കണ്ടക്ടർ, ഒരു വൈദ്യുതി കടന്നു പോകുന്ന ഒരു വയറ് കൊടുത്തിരിക്കുകയാണ് എ ബി. അതിന് കൊടുത്തിരിക്കുന്ന പേര് എ ബി എന്നാണ്. ഡയറക്ഷൻ നോക്കി, ഡയറക്ഷൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് കറണ്ട് കയറി ചെയ്യുന്നത്. രണ്ടാമത്തെ വയർ നോക്കി, രണ്ടാമത്തെ വയർ കൊടുത്തേക്കുന്നത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് കറണ്ട് കയറി ചെയ്യുന്നത്. കറണ്ട് മൂവ് ചെയ്യുന്നത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ്. ഈ രണ്ട് സമയത്തും അതിനടുത്ത് നമ്മൾ മാഗ്നറ്റിക് നീഡിൽ വെച്ചിരിക്കുകയാണ്, ഒരു കാന്തിക സൂചി അല്ലെങ്കിൽ വടക്ക് നോക്കി യന്ത്രം വെച്ചിരിക്കുകയാണ്. അപ്പോ അത് മൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. അതൊരു എക്സ്പെരിമെന്റ് ആണ്, അത് എക്സ്പെരിമെന്റ് ചെയ്തിട്ടാണ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് റിസൾട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റൂൾ ഉണ്ട്, സ്വിമ്മിംഗ് റൂൾ എന്ന് പറയും. അപ്പൊ ആംബ് സ്വിമ്മിംഗ് റൂൾ അല്ലെങ്കിൽ നീന്തൽ നിയമം എന്നാണ് അതിനെ പറയുന്നത്, നിങ്ങൾ നയൻത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതനുസരിച്ച് ഇങ്ങനെയാണ്. അപ്പൊ ഒരാള് ഈ കറണ്ട് പോകുന്ന ഡയറക്ഷനിലോട്ട്, കറണ്ട് പോകുന്ന ദിശയിലോട്ട് ഒരാൾ നീന്തുകയാണ്. അപ്പൊ നീന്തുന്ന സമയത്ത് ആ നീന്തുന്ന ആളുടെ ഇടത് കൈ, ലെഫ്റ്റ് ഹാൻഡ് കാണിക്കുന്നത് നോർത്ത് ഡയറക്ഷൻ ആയിരിക്കും, നോർത്ത് പോകുന്ന ഡയറക്ഷൻ ആയിരിക്കും. അതാണ് ആ റൂള് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ നോക്കി, അപ്പൊ ഒരാള് ഈ കറണ്ട് പോകുന്ന ഡയറക്ഷനിലോട്ട് നീന്തുകയാണെങ്കിൽ അങ്ങനെ നീന്തുന്ന ആ ഒരു പൊസിഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് നിൽക്കുന്നത് എവിടെ ആയിരിക്കും? ഈ നമ്മുടെ ഈ ബുക്ക് നമ്മുടെ ഡിസ്പ്ലേ അല്ലേ, ഡിസ്പ്ലേയുടെ അടുത്ത സൈഡിലല്ലേ, അതായത് ഡിസ്പ്ലേയുടെ പുറകിലായിരിക്കത്തില്ലേ? അപ്പൊ അങ്ങോട്ടല്ലേ ഈ നോർത്ത് ബോൾ പോകുന്നത്, കാണുന്നുണ്ടോ? അപ്പൊ അതാണ് ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തിരിച്ചാണ് നമ്മൾ നീന്തുന്നതെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് വരുന്നത് എവിടെയായിരിക്കും? ഡിസ്പ്ലേയുടെ മുന്നിലായിരിക്കും. അപ്പൊ ഡിസ്പ്ലേയുടെ മുന്നിലാകുമ്പോൾ നോർത്ത് വരുന്നത് തിരിച്ചിങ്ങോട്ടായിരിക്കും. ആ ഡയറക്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ കൊടുത്തിരിക്കുന്ന ഡയറക്ഷൻ ഇതിലാണെങ്കിൽ ഇവിടെ നിന്ന് അകത്തോട്ട് പോവാണ്, രണ്ടാമത്തെ കേസിലാണെങ്കിൽ തിരിച്ച് പുറത്തോട്ട് വരികയാണ്. അപ്പൊ ഡയറക്ഷൻ ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. ഫസ്റ്റ് പറഞ്ഞത് കറണ്ട് കാരിയിങ് കണ്ടക്ടറിൽ മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്, കറണ്ട് മാറുന്നതനുസരിച്ച്, കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നതനുസരിച്ച് മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കറണ്ടിന്റെ വാല്യൂ കൂടുന്നതനുസരിച്ച് മാഗ്നറ്റിക് ഫീൽഡിന്റെ വാല്യൂ കൂടുന്നുണ്ട്, കറണ്ടിന്റെ വാല്യൂ കുറയുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡിന്റെ വാല്യൂ കുറയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് മാഗ്നറ്റിക് ഫീൽഡ് വേണമെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്താൽ മതി, കറണ്ടിന്റെ ഇന്റൻസിറ്റി കൂട്ടിയാൽ മതി, രണ്ടാമത് നമ്പർ ഓഫ് ടേംസ് ഇൻക്രീസ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത സെക്ഷനിലോട്ട് നമുക്ക് പോവാം. അതായത് ഇത്രയും കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. ഇനി നമ്മൾ പറഞ്ഞതാണ് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ, വലത് കൈ തള്ളവിരൽ നിയമം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പൊ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ അനുസരിച്ച് ഈ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അതനുസരിച്ചിട്ട് കറണ്ട് പോകുന്ന ഡയറക്ഷനിലോട്ട് നമ്മൾ തമ്പ് വെച്ചിട്ട് എന്ത് ചെയ്യണം, ആ വയറിന്, കറണ്ട് പോകുന്ന വയറിനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങളാണ്, തമ്പും ബാക്കി ഫിംഗേഴ്സും, തള്ളവിരലും ബാക്കി വിരലുകളും. അപ്പൊ തള്ളവിരൽ കാണിക്കുന്നത് കറണ്ടിന്റെ ഡയറക്ഷൻ ആണെങ്കിൽ ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്നത് എന്തായിരിക്കും, മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ ആയിരിക്കും. അതായത് ഈ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. പിക്ചറിൽ നോക്കി, കറണ്ട് പോകുന്ന എങ്ങോട്ടാണ്, മുകളിലോട്ടല്ലേ, കറണ്ട് മുകളിലോട്ട് പോകുന്നു. ആ സമയത്ത് ബാക്കി ഫിംഗേഴ്സ് കാണിച്ചിരിക്കുന്ന നോക്കേ, ബാക്കി ഫിംഗേഴ്സ് ഇങ്ങനെയല്ലേ കർവ് ചെയ്യുന്നത്. അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെ ആയിരിക്കും ഫോം ചെയ്യുന്നത്, അതിന്റെ ചുറ്റും ഈ ഒരു ഡയറക്ഷനിലായിരിക്കും ഫോം ചെയ്യുന്നത്. ഇനി കറണ്ട് തിരിച്ച് താഴോട്ടാണ് വരുന്നതെങ്കിലോ, മാഗ്നറ്റിക് ഫീൽഡ് അപ്പൊ എങ്ങനെയായിരിക്കും ഫോം ചെയ്യുന്നത്, ഇവിടെ നിന്ന് തിരിച്ച് ഈ ഡയറക്ഷനിലായിരിക്കും ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് വായിച്ചു നോക്കുക. അതിൽ പറയുന്ന എങ്ങനെയാണ്, ഒരു കറണ്ട് കാരി ചെയ്യുന്ന കണ്ടക്ടറിന് കറണ്ട് പോകുന്ന ഡയറക്ഷനിൽ തമ്പ് വരുന്ന രീതിയിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ
ബാക്കി ഫിംഗേഴ്സിന്റെ ഡയറക്ഷൻ ആയിരിക്കും വാനിറ്റി ഫിലിം ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഈ റൂള് പറയുന്നത്. അതിന് നമ്മൾ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്നും റൈറ്റ് ഹാൻഡ് സ്ക്രൂ റൂൾ എന്നും പറയാറുണ്ട് കേട്ടോ. ഇതിന്റെ വേറൊരു പേരാണ് റൈറ്റ് ഹാൻഡ് സ്ക്രൂ റൂള്. ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു കറണ്ട് കാരിയും കണ്ടക്ടറിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ റൂള് നമുക്ക് തിരിച്ചു ഉപയോഗിക്കാം. അത് ടെക്സ്റ്റിൽ കൊടുത്തിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തമ്പ് കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ ആണെങ്കിൽ ആ സമയത്ത് നമ്മുടെ ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ ആണ്. അത് ടെക്സ്റ്റിൽ കൊടുത്തിട്ടില്ല, അത് പുറത്തുനിന്നുള്ള ഒരു കാര്യം പറഞ്ഞാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അത് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, തമ്പ് കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ആണെങ്കിൽ ആ സമയത്ത് ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്ന കറണ്ടും, ഇനി തമ്പ് കാണിക്കുന്നത് കറണ്ട് ആണെങ്കിൽ ആ സമയത്ത് ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡും ആയിരിക്കും. തിരിച്ച് നമുക്ക് യൂസ് ചെയ്യാം, രണ്ട് രീതിയിലും ഈ റൂൾ ഉപയോഗിക്കാം. പക്ഷെ ഒരാൾ ഈ റൂൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയം നിങ്ങൾ പറയേണ്ടത് തമ്പ് കാണിക്കുന്നത് കറണ്ട് ആണെങ്കിൽ ബാക്കി ഫിംഗേഴ്സ് കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ഓക്കെ, ഇത്രയും സമയം നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്ട്രെയിറ്റ് വയേഴ്സിനെ കുറിച്ചാണ്. അതായത് ഒരു വയർ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു വയറിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ഇനി നമ്മൾ അടുത്ത് എന്താണ്, സർക്കുലർ ലൂപ്പും അതായത് വൃത്താകൃതിയിലുള്ള കണ്ടക്ടറും പിന്നെ ടേൺസ് ആയിട്ട് ചുറ്റി ചുറ്റി എടുത്തിരിക്കുന്ന കണ്ടക്ടറും അല്ലെങ്കിൽ സോളിനോയിഡും ഈ രണ്ട് വസ്തുക്കളിലും കറണ്ട് കയറി ചെയ്യുന്ന സമയത്ത് മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെ ഫോം ചെയ്യുന്നു, അതാണ് നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കിക്കോളൂ. കൊടുത്തിരിക്കുന്നു ഈ രണ്ട് ഫിഗർ നിങ്ങൾ നോക്കേ. ഇതില് ഒരു സർക്കുലർ ഷേപ്പിൽ ഒരു കണ്ടക്ടർ ഒരു വയർ എടുത്തിട്ട് നമ്മൾ അതിനെ വൃത്താകൃതിയിൽ ചുറ്റി എടുത്തിരിക്കുകയാണ്. ഒരു സർക്കുലർ ഷേപ്പിൽ എടുത്തിരിക്കുന്ന ഒരു കണ്ടക്ടർ ആണ്. ഓക്കെ, ഈ ഒരു കണ്ടക്ടർ. അപ്പൊ ഈ കണ്ടക്ടറിൽ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ, ഈ ഒരു ഭാഗമില്ല, ഇതുള്ളതല്ല, ഇങ്ങനെയാണ് നമ്മൾ ചുറ്റി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോ ഇതിൽ കറണ്ട് പാസ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ. അതായത് ഇവിടുന്ന് കറണ്ട്, ഇവിടുന്ന് വരുന്ന ഒരു കറണ്ട് ഇങ്ങനെ കയറി ഇതുവഴി തിരിച്ച് ഇങ്ങനെയാണ് ഫ്ലോ ചെയ്യുന്നത്. നിങ്ങൾ നോക്കേ, അതാണ് ഈ ഒരു ഫസ്റ്റ് ഫിഗറിൽ കൊടുത്തിരിക്കുന്നത്. കറണ്ട് പാസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഏത് ഡയറക്ഷനിലാണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, അല്ലെങ്കിൽ ക്ലോക്ക് കറങ്ങുന്ന ദിശയിലാണ്. നമ്മുടെ ക്ലോക്ക് കറങ്ങുന്ന ഈ ദിശയിലല്ല എങ്ങനെയാണ് ക്ലോക്ക് കറങ്ങുന്നത്. ക്ലോക്ക് കറങ്ങുന്ന ദിശയിലാണ് കറണ്ട് പോകുന്നതെങ്കിൽ ആ ലൂപ്പിൽ ഫോം ചെയ്യുന്ന പോൾ എന്ന് പറയുന്നത് സൗത്ത് പോൾ ആയിരിക്കും. ഓക്കെ, അത് പഠിക്കാനായിട്ട് ഒരു എളുപ്പഴി കൊടുത്തേക്ക് നോക്കേ. എസ് എഴുതുന്നത് പോലെയല്ലേ അത് എഴുതി കൊടുത്തിരിക്കുന്നത്. ആരോസ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടുത്തെ ആരോയും ഈ ആരോയും നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ടും നമ്മുടെ ക്ലോക്ക് പോകുന്ന ഡയറക്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്ലോക്ക് കറങ്ങുന്ന ഡയറക്ഷനിലാണ് കറണ്ട് പാസ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് അവിടെ ഉണ്ടാവുന്നത് സൗത്ത് പോൾ ആയിരിക്കും. ഇനി ആന്റി ക്ലോക്ക് വൈസ് ആണ്, ക്ലോക്ക് ഇറങ്ങുന്നതിന്റെ വിപരീത ദിശയിലാണ് കറണ്ട് പാസ് ചെയ്യുന്നതെങ്കിൽ ആ ഭാഗത്ത് അവിടെ ഉണ്ടാകുന്നത് നോർത്ത് പോൾ ആയിരിക്കും. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് കറണ്ടിന്റെ ഡയറക്ഷൻ മാറുന്നതനുസരിച്ച് മാഗ്നറ്റിന്റെ എന്താണ് ഡയറക്ഷനും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കറണ്ട് പോകുന്ന ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറണ്ട് പാസ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് സൗത്ത് പോളും, ആന്റി ക്ലോക്ക് വൈസിലാണ് കറണ്ട് പാസ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് ഫോം ചെയ്യുന്നത് നോർത്ത് പോളും ആണ്. ഇതാണ് ഒരു സർക്കുലർ ലൂപ്പിന്റെ അകത്ത് കറണ്ട് ക്യാരി ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വൃത്താകൃതിയിലുള്ള ഒരു കണ്ടക്ടർ എടുത്തു കഴിഞ്ഞാൽ ആ കണ്ടക്ടറിൽ ഒരു വയറിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന മാഗ്നറ്റിക് ഫോഴ്സ്, കാന്തിക ധ്രുവങ്ങൾ എങ്ങനെയാണ് അത് കാണിക്കുന്ന രണ്ട് ഫിഗേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഫിഗറിൽ പറയുന്നത് എന്താണ്, കറണ്ട് ക്യാരി ചെയ്യുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനാണ്, നമ്മുടെ ക്ലോക്ക് ഇറങ്ങുന്ന ഡയറക്ഷനിലാണെങ്കിൽ ആ സമയത്ത് അവിടെ ഫോം ചെയ്യുന്ന സൗത്ത് പോളും, ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറണ്ട് പാസ് ചെയ്യുന്നെങ്കിൽ ആ സമയത്ത് ഉണ്ടാവുന്നത് നോർത്ത് പോളുമാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മനസ്സിലായല്ലോ. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ആദ്യം പറഞ്ഞെന്തായിരുന്നു, ആദ്യം പറഞ്ഞത് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ആണ്. അത് ഉപയോഗിക്കുന്ന എവിടെയാണ് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉപയോഗിക്കുന്നത്? ഒരു സ്ട്രെയിറ്റ് കണ്ടക്ടറിലാണ്. സ്ട്രെയിറ്റ് കണ്ടക്ടറിൽ കറണ്ട് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന പോള് ഇങ്ങനെയുള്ള പോൾസ് ആയിരിക്കും. അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ തമ്പ് റൂൾ ഉപയോഗിക്കുന്നത്. രണ്ടാമത് ഇപ്പൊ സർക്കുലർ ലൂപ്പ് എടുത്തു കഴിഞ്ഞാല് വൃത്താകൃതിയിലുള്ള ഒരു കണ്ടക്ടർ എടുത്തു കഴിഞ്ഞാല് അവിടെ ഉണ്ടാകുന്ന നോർത്ത് പോളും സൗത്ത് പോളും കണ്ടുപിടിക്കാനാണ് ഈ കൊടുത്തേക്കുന്ന പിക്ചേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്നത് സോളിനോയിഡ്സിനെ കുറിച്ചാണ്. സോളിനോയിഡ് അല്ലെങ്കിൽ ഇതുപോലെ സ്പ്രിങ് പോലെ നമ്മൾ വയറ് ചുറ്റി എടുത്തു കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേരാണ് സോളിനോയിഡ് എന്ന് പറയുന്നത്. സോളിനോയിഡ് കറണ്ട് പാസ് ചെയ്യുമ്പോൾ ആ സോളിനോയിഡ് ഏകദേശം നമ്മുടെ
ബാർ മാഗ്നറ്റ് പോലെ ആക്ട് ചെയ്യും. നോക്കി ഈ കൊടുത്തേക്കുന്ന സോളിനോയിഡ്, ഈ സോളിനോയിഡ് കറണ്ട് പാസ് ചെയ്യുന്ന സമയത്ത് ഈ ബാർ മാഗ്നറ്റ് പോലെ ആക്ട് ചെയ്യും, ബാർ മാഗ്നറ്റിന് ഈക്വലന്റ് ആയിട്ട് ചെയ്യും. ഓക്കെ, ഇതൊരു ബാർ മാഗ്നറ്റ് ആണെന്ന് വിചാരിച്ചോ, രണ്ട് പോൾസ് ഇല്ലേ, നോർത്ത് പോളും സൗത്ത് പോളും. നോർത്ത് നിന്ന് നോക്കി, നോർത്തിൽ നിന്ന് പുറത്തോട്ടല്ലേ ഫീൽഡ് പോകുന്നത്, സൗത്തിലോട്ട് ഫീൽഡ് വന്ന ചേരല്ലേ, ഇതിനകത്തൂടെ ഫീൽഡ് ഇങ്ങനെ പാസ് ചെയ്യാണ്. അപ്പൊ മാഗ്നറ്റിനകത്താണെങ്കിൽ എങ്ങനെയായിരിക്കും, സൗത്തിൽ നിന്ന് നോർത്തിലോട്ടായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് പോകുന്നത്. ഇത് രണ്ടും ഒരുപോലത്തെ പിക്ചർ അല്ലേ, നിങ്ങൾ നോക്കേ അല്ലേ. അപ്പോ ഇങ്ങനെ നമ്മൾ വയറിനെ ഇങ്ങനെ ചുറ്റിയെടുക്കുന്നതിനെ, സ്പ്രിങ് ഷേപ്പിൽ ചുറ്റിയെടുക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് സോളിനോയിഡ് എന്ന് പറയും. അപ്പൊ സോളിനോയിഡ് മനസ്സിലായല്ലോ, സോളിനോയിഡ് എന്ന് പറഞ്ഞ മലയാളത്തിലും സോളിനോയിഡ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ സോളിനോയിഡ് എന്ന് പറഞ്ഞ എന്താണ്, ഒരു സ്പ്രിങ്ങിന്റെ ഷേപ്പിൽ വയറ് ചുറ്റിയെടുക്കുന്ന അറേഞ്ച്മെന്റിനെ വിളിക്കുന്ന പേരാണ് സോളിനോയിഡ്. സോളിനോയിഡുകൾ കറണ്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സോളിനോയിഡ് ഒരു മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. ഈ മാഗ്നറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോ മാഗ്നറ്റ് അല്ലെങ്കിൽ വൈദ്യുത കാന്തം എന്ന് പറയും. ഇതിന്റെ പ്രത്യേകത, നമ്മുടെ സാധാരണ കാന്തമായിട്ട് നമ്മൾ ഇത് കമ്പയർ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത, സാധാരണ ഒരു നോർമൽ മാഗ്നറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ മാഗ്നറ്റിന് നമുക്ക് എപ്പോഴും ഒരേ മാഗ്നറ്റിക് ഫീൽഡ് ആയിരിക്കും. അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. ഇത് കാലക്രമേണ കുറെ നാൾ കഴിയുമ്പോൾ ഇതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് ആയിട്ട് കുറയും, കുറേച്ച് കുറേച്ച് അതിന്റെ ഏജ് കാരണം എന്ത് ചെയ്യും, കുറഞ്ഞു വരും. പക്ഷേ അങ്ങനെയല്ല എന്നിന്റെ കേസിൽ, ഒരു ഇലക്ട്രോ മാഗ്നറ്റ് വൈദ്യുത കാന്തം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതിന്റെ സ്ട്രെങ്ത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും, അതിനുള്ള ഒരു പ്രൊവിഷൻ ഇതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെക്കാളും എന്തുകൊണ്ടും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റ്സ് ആയിരിക്കും. മനസ്സിലായല്ലോ, ഈ ഇലക്ട്രോ മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് നമുക്ക് എങ്ങനെയൊക്കെ കൂട്ടാൻ പറ്റും, നമ്മൾ പഠിച്ച ഇത്രയും ഡീറ്റെയിൽസ് വിഷയങ്ങളെന്ന് പറയാൻ ശ്രമിച്ചു നോക്കി, എങ്ങനെയൊക്കെ നമുക്ക് ഇത് കൂട്ടാൻ പറ്റും. ഈ ചുറ്റുകളുടെ എണ്ണം, ഇതിപ്പോ 10 ചുറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നതല്ല, 20 ചുറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ചുറ്റുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യും, ഈ മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് കൂടും, ശക്തി കൂടും. അതുപോലെ ചുറ്റിന്റെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ശക്തി കുറയ്ക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്ത് പോകുന്ന കറണ്ട് ഇല്ലേ, കറണ്ടിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് ചെയ്യും, ഇതിന്റെ മാഗ്നറ്റിക് സ്ട്രെങ്ത് കൂടും. ഇത് കൂടാൻ നമുക്ക് ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിൽ കോർ ഉപയോഗിക്കാൻ പറ്റും. ഒരു മാഗ്നറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കോർ ഉപയോഗിക്കും. കോർ എന്താണെന്ന് പറഞ്ഞുതരാം, അതായത് നമ്മുടെ സോഫ്റ്റ് അയൺ പച്ചിരുമ്പ്, പച്ചിരുമ്പിന്റെ ഒരു പീസ് എടുക്കും, നമ്മുടെ ആണിയില്ലേ ആണി, ആണി പോലത്തെ ആണി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റീൽ വെച്ചിട്ടാണ്. അപ്പൊ സോഫ്റ്റ് സ്റ്റീൽ അല്ലെങ്കിൽ സോറി സോഫ്റ്റ് അയൺ, സ്റ്റീൽ ആയാലും കുഴപ്പമില്ല, അയൺ ആയാലും കുഴപ്പമില്ല, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന അയൺ ആണ് സോഫ്റ്റ് അയൺ. അപ്പൊ ആ സോഫ്റ്റ് അയൺ എടുക്കുന്നു, സോഫ്റ്റ് അയൺ എടുത്തിട്ട് അതിൽ നമ്മളിങ്ങനെ വയർ ചുറ്റി എടുക്കുകയാണ്. സോഫ്റ്റ് അയണിൽ ഇതുപോലെ വയറിങ്ങനെ ചുറ്റി എടുത്തു കഴിഞ്ഞാൽ അതൊരു മാഗ്നറ്റ് ആയിട്ട് മാറി. അപ്പൊ ഇങ്ങനെ സോഫ്റ്റ് അയൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗം നോക്കി, ഇതിനകത്ത് ഈ കൊടുത്തേക്കുന്ന ഇതിനകത്തായിട്ട് നമ്മളൊരു സോഫ്റ്റ് അയൺ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അകത്തൂടെ മാഗ്നറ്റിക് ഫീൽഡ് പാസ് ചെയ്ത് പോകുമ്പോൾ സോഫ്റ്റ് അയണിന്റെ അകത്തൂടെ ആയിരിക്കും പാസ് ചെയ്ത് പോകുന്നത്. ഇത് വെച്ചില്ലെങ്കിൽ അവിടെ ഏത് വഴിയായിരിക്കും പാസ് ചെയ്ത് പോകുന്നത്, എയർ വഴിയായിരിക്കും ഈ മാഗ്നറ്റിക് ഫീൽഡ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പൊ എയറിൽ കൂടെ പോകുന്നതിനേക്കാൾ ഈസി ആയിട്ട് മാഗ്നറ്റിക് ഫീൽഡിൽ സോഫ്റ്റ് അയണിന്റെ അകത്തൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റും. അതായത് അതിന്റെ പെർമിയബിലിറ്റി, പെർമിയബിലിറ്റി എന്നാണ് പറയുന്നത്, പെർമിയബിലിറ്റി സോഫ്റ്റ് അയണിന് കൂടുതലാണ്, മാഗ്നറ്റിക് ഫീൽഡിനെ കടത്തി വിടാനുള്ള കഴിവ് കൂടുതലാണ്, അതുകൊണ്ട് ഇതിന്റെ ശക്തി കുറച്ചുകൂടെ എന്ത് ചെയ്യും, കൂടും. മനസ്സിലായല്ലോ, അപ്പോ ഒരു ഇലക്ട്രോ മാഗ്നറ്റിന്റെ വൈദ്യുത കാന്തത്തിന്റെ സ്ട്രെങ്ത് ശക്തി കൂട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് കോർ എന്ന് പറയും. കോർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ് അയൺ ആണ്, സോഫ്റ്റ് അയൺ അല്ലെങ്കിൽ പച്ചിരുമ്പാണ് കോർ ആയിട്ട് ഉപയോഗിക്കുന്നത്. കോർ ഉപയോഗിക്കുന്നതിനുള്ള ഉപയോഗം എന്താണ്, സോഫ്റ്റ് അയൺ അല്ലെങ്കിൽ പച്ചിരുമ്പിന്റെ പെർമിയബിലിറ്റി അല്ലെങ്കിൽ എന്താണ് വൈദ്യുതി മാഗ്നറ്റിക് ഫീൽഡിനെ കടത്തി വിടാനുള്ള കഴിവ് കൂടുതലാണ്, അങ്ങനെ പെർമിയബിലിറ്റി കൂടുതലായതുകൊണ്ട് അവിടുത്തെ മാഗ്നറ്റിന് സ്ട്രെങ്ത് കൂടും. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. മാഗ്നറ്റിന് ശക്തി കൂട്ടാൻ എന്തൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്, ചുറ്റിന്റെ എണ്ണം കൂട്ടാം, അതുപോലെ നമുക്ക് സോഫ്റ്റ് അയൺ ഉപയോഗിക്കാം, അത് കോർ ആയിട്ട് സോഫ്റ്റ് അയൺ ഉപയോഗിക്കാം. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് കറണ്ടിന്റെ വാല്യൂ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എങ്ങനെയാണ് കറണ്ടിന്റെ വാല്യൂ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കി, ഇവിടെ റിയോസ്റ്റാറ്റ് ഈ കൊടുത്തേക്കുന്ന അറേഞ്ച്മെന്റ് ഉണ്ടോ, ഇതിനെ വിളിക്കുന്ന പേരാണ് റിയോസ്റ്റാറ്റ് എന്ന് പറയും. റിയോസ്റ്റാറ്റ് അല്ലെങ്കിൽ വേരിയബിൾ റെസിസ്റ്റർ എന്ന് ഇതിനെ പറയാറുണ്ട്. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചപ്പോൾ നമ്മൾ റെസിസ്റ്റൻസ് പ്രതിരോധം എന്താണെന്ന് പഠിച്ചില്ലേ. പ്രതിരോധം എന്ന് പറഞ്ഞാൽ എന്താണ്, കറണ്ട് പോകുന്നതിനെ എതിർക്കുന്ന വസ്തുക്കളെ വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ എതിർക്കുന്ന ഒരു കഴിവിനെ വിളിക്കുന്ന പേരാണ് പ്രതിരോധം എന്ന് പറയുന്നത്. അതേപോലത്തെ ഒരു പ്രതിരോധമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ റെസിസ്റ്റൻസിന്റെ വാല്യൂ, പ്രതിരോധത്തിന്റെ വാല്യൂ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഫാൻ്റെ റെഗുലേറ്റർ നമ്മൾ ഉപയോഗിക്കത്തില്ലേ, ഫാൻ്റെ റെഗുലേറ്റർ വെച്ച് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നില്ലേ, അവിടെ സെയിം കാര്യം തന്നെ നമ്മൾ ചെയ്യുന്നത്. ഫാൻ്റെ റെഗുലേറ്റർ കൂട്ടുന്നതനുസരിച്ചിട്ട് അതിന്റെ റെസിസ്റ്റൻസ് കുറയും. റെസിസ്റ്റൻസ് കുറയുമ്പോൾ എന്തെങ്കിലും കറണ്ട്, ഒരുപാട് കറണ്ട് പാസ് ചെയ്യാൻ പറ്റും. ഒരുപാട് കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഫാൻ്റെ സ്പീഡ് കൂടും. ഇനി നമ്മൾ ഫാൻ്റെ സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അതിന്റെ റെസിസ്റ്റൻസിന്റെ വാല്യൂ നമ്മൾ ഇൻക്രീസ് ചെയ്യും, റെസിസ്റ്റൻസിന്റെ വാല്യൂ കൂട്ടും.
റെസിസ്റ്റൻസിന്റെ വാല്യൂ കൂടുമ്പോൾ കുറച്ച് കറന്റിനെ പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ, കുറച്ച് കറന്റ് പോകുമ്പോൾ ഫാൻ ടെസ്റ്റിംഗ് എന്ത് ചെയ്യും കുറയും. അതേപോലെ ഇവിടുത്തെ റിയോസ്റ്റാറ്റ് അല്ലെങ്കിൽ വേരിയബിൾ റെസിസ്റ്റർ എന്ന് പറയും, മലയാളത്തിൽ അങ്ങനെയാണ് പറയുന്നത്, റിയോസ്റ്റാറ്റ് അല്ലെങ്കിൽ വേരിയബിൾ റെസിസ്റ്റർ. ഇതിന്റെ വാല്യൂ നമ്മൾ ഇൻക്രീസ് ചെയ്യും, വാല്യൂ കൂട്ടുന്ന സമയത്ത് എന്ത് ചെയ്യും, കറണ്ടിന്റെ റെസിസ്റ്റൻസിന്റെ വാല്യൂ, പ്രതിരോധം കൂടുമ്പോൾ ഒരുപാട് പ്രതിരോധം ഉണ്ടെങ്കിൽ കുറച്ച് മാത്രമേ കറണ്ട് പോകുള്ളൂ, ആ സമയത്ത് കറണ്ട് കുറയും. കറണ്ട് കുറയുമ്പോൾ ഇവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും, കുറയും, മാഗ്നറ്റിന്റെ ശക്തി കുറയും. ഇനി നമുക്ക് മാഗ്നറ്റിന്റെ ശക്തി കൂട്ടണമെങ്കിൽ നമുക്ക് എന്ത് ഇവിടുത്തെ റെസിസ്റ്റൻസിന്റെ വാല്യൂ കുറയ്ക്കാം. റെസിസ്റ്റൻസിന്റെ വാല്യൂ കുറച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് കറണ്ട് എന്ത് ചെയ്യും, കൂടും. പ്രതിരോധം കുറയുമ്പോൾ, കുറച്ച് പ്രതിരോധം ഉണ്ടെങ്കിൽ ഒരുപാട് കറണ്ട് പോകും, ഒരുപാട് കറണ്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, ഇതിന്റെ സ്ട്രെങ്ത് എന്ത് ചെയ്യും, കൂടും. ഈ രീതിയിൽ നമുക്ക് മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. മനസ്സിലായോ? അതാണ് ഇലക്ട്രോ മാഗ്നറ്റിനെ മറ്റു മാഗ്നറ്റിൽ നിന്ന് വ്യത്യസ്തമാക്കി മാറ്റുന്നത്. ഇലക്ട്രോ മാഗ്നറ്റ് എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടാക്കാനാണ് നമ്മൾ സോളിനോയിഡ് ഉപയോഗിക്കുന്നത്. സോളിനോയിഡിന്റെ അകത്ത് വയ്ക്കുന്ന വസ്തുവിന്റെ പേര് എന്താണ്, കോർ എന്ന് പറയും. കോർ ആയിട്ട് ഉപയോഗിക്കുന്നത് സോഫ്റ്റ് അയൺ, പച്ചിരുമ്പാണ്. കോർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതിൽ ആർക്കും ഒരു ഡൗട്ടും ഇല്ലാന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്തൊരു എക്സ്പെരിമെന്റ് ആണ്, അല്ലെങ്കിൽ എക്സ്പെരിമെന്റ് വേണ്ട, അതിന്റെ ചുരുക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നോക്കേ, ഇവിടെ ഒരു യു മാഗ്നറ്റ് വെച്ചിരിക്കുകയാണ്, യു ഷേപ്പിലുള്ള ഒരു മാഗ്നറ്റ് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് അകത്തായിട്ട് നമ്മൾ എ ബി എന്ന് പറയുന്ന ഒരു കണ്ടക്ടർ, ഒരു വയർ വെച്ചിരിക്കുകയാണ്, ഇൻസുലേഷൻ കളഞ്ഞ ഒരു വയർ വെച്ചിരിക്കുകയാണ്. ആ വയറിൽ നമ്മൾ ഒരു സപ്ലൈ കൊടുത്തിരിക്കുകയാണ്, ഒരു സ്വിച്ച് വഴി സപ്ലൈ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്യും, എ ബി കൂടെ കറണ്ട് ഫ്ലോ സംഭവിക്കും. കറണ്ട് ഫ്ലോ ചെയ്യുന്ന ആ ഒരു ഇൻസ്റ്റന്റിൽ, ആ ഒരു നിമിഷം തന്നെ എന്ത് ചെയ്യും, ഈ എ ബി അവിടെ നിന്ന് പുറത്തോട്ട് എന്ത് ചെയ്യും, മൂവ് ചെയ്യും. ഈ ഒരു എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇവിടെ ഇരിക്കുന്ന ഈ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ഓൺ ചെയ്യുന്ന സമയത്ത് എ ബി കൂടെ കറണ്ട് ഫ്ലോ ഉണ്ടാകും, കറണ്ട് പാസ് ചെയ്യും. എ ബി ഇങ്ങനെ കറണ്ട് ഇങ്ങനെ ഫ്ലോ ചെയ്ത് ഇതുവഴി എന്ത് ചെയ്യും, തിരിച്ച് ബാറ്ററിയിലെത്തും. അങ്ങനെ കറണ്ട് പാസ് ചെയ്യുന്ന സമയത്ത് എ ബി ഇവിടെ നിന്ന് എന്ത് ചെയ്യും, പുറത്തോട്ട് എന്ത് ചെയ്യും, തെറിച്ചു വരും. പുറത്തോട്ട് ഒരു ഫോഴ്സ് കിട്ടി, അതെന്ത് ചെയ്യും, പുറത്തോട്ട് തിരിക്കും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, തിരിച്ചു ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും പോകുന്നത്. എന്താണെങ്കിലും എ ബിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, എ ബി എന്ത് ചെയ്യും, അവിടെ നിന്ന് മൂവ് ചെയ്യും. മനസ്സിലായോ? നമ്മൾ ഒരു ഊഞ്ഞാൽ കിട്ടുന്നത് പോലെ അല്ലേ? അപ്പോൾ ഒരു ഊഞ്ഞാൽ ആടുന്നത് പോലെ എന്ത് ചെയ്യും, എ ബി അവിടെ നിന്ന് ഒന്നുകിൽ പുറത്തോട്ട് വരും, അതല്ലെങ്കിൽ അത് അകത്തോട്ട് വരും. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫാന്, മിക്സി, അങ്ങനെയുള്ള എല്ലാ മോട്ടറും വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഐഡിയ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറയും. എ ബി അല്ല, മോട്ടോർ പ്രിൻസിപ്പിൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മോട്ടോർ പ്രിൻസിപ്പിൾ എന്നാണ് പറയുന്നത്. മോട്ടോർ പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് ഈ പറയുന്ന എല്ലാ മോട്ടോഴ്സും വർക്ക് ചെയ്യുന്നത്. മോട്ടോർ പ്രിൻസിപ്പിൾ എന്താണ് നമുക്ക് നോക്കാം. മോട്ടോർ പ്രിൻസിപ്പിൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ്, ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ആണെന്ന് വിചാരിച്ചോളൂ. മാഗ്നറ്റിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫീൽഡ് ഡയറക്ഷൻ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്, നോർത്ത് സൗത്തും പറയാറില്ലേ. അപ്പൊ മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ ഇങ്ങനെ പോകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ഈ മാഗ്നറ്റിക് ഫീൽഡിന്റെ അകത്തായിട്ട് നമ്മളൊരു കറണ്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു വയർ വെച്ച് കഴിഞ്ഞാൽ, കറണ്ട് കടന്നു പോകുന്ന ഒരു വയർ ഇതിന്റെ അകത്ത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ വയറിൽ എന്ത് ചെയ്യും, ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും, ഒരു ഫോഴ്സ് അനുഭവപ്പെടും. ആ ഫോഴ്സിന്റെ ഡയറക്ഷനിലോട്ട് വയർ എന്ത് ചെയ്യും, തിരിച്ചു പോകും. അതിനാണ് നമ്മൾ മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മോട്ടോർ തത്വം എന്ന് പറയും. എന്താണെന്നൂടെ പറയാം, ഒരു മാഗ്നറ്റിക് ഫീൽഡ്, ഈ കൊടുത്തേക്കുന്ന റെഡ് ലൈൻസ് മാഗ്നറ്റിക് ഫീൽഡ് ആണ്. ഈ മാഗ്നറ്റിക് ഫീൽഡില്, ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ അകത്തായിട്ട് നമ്മൾ ഒരു കറണ്ട് കയറി ചെയ്യുന്ന, ഒരു കറണ്ട് കടന്നു പോകുന്ന ഒരു വയർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ പ്ലേസ് ചെയ്യുന്ന വയറിൽ ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുകയും ആ ഫോഴ്സിന്റെ ഡയറക്ഷനിലോട്ട് വയർ തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് മോട്ടോർ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. പിന്നെ അതിന് മുമ്പായിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു, ഇതിന് എ ബി ഒന്നുകിൽ അകത്തോട്ടായിരിക്കും വരുന്നത്, അതല്ലെങ്കിൽ പുറത്തോട്ടായിരിക്കും വരുന്നത്. നമുക്കത് കറക്റ്റായിട്ട് പറയാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മോട്ടർ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മോട്ടർ ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അകത്തോട്ടാണോ പോകുന്നത്, പുറത്തോട്ടാണോ വരുന്നത്, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവണം. അപ്പൊ അത് കണ്ടുപിടിക്കാൻ വേണ്ടി അതിൽ എ ബിയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ്, അല്ലെങ്കിൽ എ ബിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ്, അനുഭവപ്പെടുന്ന ബലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റൂളാണ് ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ എന്ന് പറയും. ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് റൂൾ നമ്മൾ പഠിക്കും. ലെഫ്റ്റ് ഹാൻഡ് റൂൾ, റൈറ്റ് ഹാൻഡ് റൂൾ തമ്മിൽ മാറിപ്പോരുത്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡ് റൂൾ, ഇടത് കൈ നിയമമാണ്, ഫ്ലെമിംഗിന്റെ ഇടത് കൈ നിയമം. ആ നിയമം ഉപയോഗിച്ചിട്ടാണ് ഒരു
മോട്ടോർ പ്രിൻസിപ്പിളില് അല്ലെങ്കിൽ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ അകത്ത് കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ അനുഭവപ്പെടുന്ന ബലം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ലായാണ് ഇലക്ട്രിക് സ്റ്റാൻഡ് റൂൾ. ഞാൻ പറയാം, ഒരു കാന്തിക മണ്ഡലത്തിന്റെ അകത്ത് കറണ്ട് കടന്നു പോകുന്ന ഒരു വയറിൽ അനുഭവപ്പെടുന്ന ബലം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നിയമത്തിന്റെ പേരാണ് ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ. ഓക്കെ, ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ അനുസരിച്ച് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിന്റെ ഇടത് കൈയുടെ മൂന്ന് ഫിംഗേഴ്സ്, ഫോർ ഫിംഗർ, മിഡിൽ ഫിംഗർ, തമ്പ്, ചൂണ്ടുവിരലും നടുവിരലും തള്ളിവിരലും, ഈ മൂന്ന് ഫിംഗേഴ്സ് നമ്മൾ ഇതുപോലെ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് പരസ്പര ലംബമായിട്ട് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ തമ്പ് കാണിക്കുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് ഫോഴ്സും, അതുപോലെ ഫോർ ഫിംഗർ ചൂണ്ടുവിരൽ കാണിക്കുന്നത് മാഗ്നറ്റിക് ഫീൽഡും, നമ്മുടെ എന്താണ് നടുവിരൽ അല്ലെങ്കിൽ എന്താണ് മിഡിൽ ഫിംഗർ കാണിക്കുന്നത് കറന്റിന്റെ ഡയറക്ഷനും ആയിരിക്കും. മനസ്സിലായോ? എന്നിട്ട് പറയാം, തള്ളവിരൽ കാണിക്കുന്നത് ഫോഴ്സും, ചൂണ്ടുവിരൽ കാണിക്കുന്ന മാഗ്നറ്റിക് ഫീൽഡും, മിഡിൽ ഫിംഗർ മധ്യവിരൽ കാണിക്കുന്നത് കറണ്ടും ആയിരിക്കും. മനസ്സിലായോ? ഇതാണ് ഫ്ലെമിംഗിന്റെ ഇടതുകൈ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഇതിപ്പോ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഇത് കറക്റ്റ് നമ്മുടെ റിയൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളൂ. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ്, അതായത് നമ്മുടെ ഹാൻഡ് മാറിപ്പോകരുത്, ഇത് ലെഫ്റ്റ് ഹാൻഡിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ലെഫ്റ്റ് ഹാൻഡിന്റെ ഫോർ ഫിംഗർ തള്ളവിരല്, പിന്നെ എന്താണ് സോറി ഫോർ ഫിംഗർ ചൂണ്ടുവിരൽ, തമ്പ് തള്ളവിരൽ, മിഡിൽ ഫിംഗർ മധ്യവിരൽ അല്ലെങ്കിൽ നടുവിരൽ എന്ന് പറയും. അപ്പൊ ഈ മൂന്ന് ഫിംഗേഴ്സും പെർപെൻഡിക്കുലർ ആയിട്ട് മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് പരസ്പരം ലംബമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് തള്ളവിരൽ കാണിക്കുന്നത് ഫോഴ്സിന്റെ ഡയറക്ഷനും ബാക്കി രണ്ട് ഫിംഗേഴ്സും എങ്ങനെയാണ് മാഗ്നറ്റിക് ഫീൽഡും കറണ്ടും ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇതിനെയാണ് ഫ്ലെമിംഗിന്റെ ഇടത് കൈ നിയമം എന്ന് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഒന്ന് നോക്കാം, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. അപ്പൊ അത് പറയുന്നതിനായിട്ട് ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് ഡയറക്ഷൻ വേണം. ഈ ഒരു പേജിൽ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ എനിക്ക് രണ്ട് ഡയറക്ഷൻ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. അത് രണ്ട് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൂവ്മെന്റ് മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. ഇത് 2D ആണ്, 2D എന്ന് പറയും. ഈ കൊടുത്തേക്കുന്ന ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് 2D ആണ്. 2D എന്ന് പറഞ്ഞാൽ ഓക്കെ, ഒന്നുകിൽ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യാം, ലെഫ്റ്റിൽ നിന്ന് റൈറ്റ്, അല്ലെങ്കിൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യാം, അല്ലെങ്കിൽ ബോട്ടത്തിൽ നിന്ന് ടോപ്പിലോട്ട് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലോട്ട് മൂവ് ചെയ്യാം. ഇത് കൂടാതെ ഒരു മൂവ്മെന്റ് കൂടെ നമുക്ക് വേണം. ആ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ ഡിസ്പ്ലേയുടെ പുറകിലോട്ട് പോകണം, അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ ഫ്രണ്ടിലോട്ട് വരണം. ആ മൂവ്മെന്റ് കാണിക്കാൻ വേണ്ടി ഞാൻ രണ്ട് സിമ്പിൾസ് ഇവിടെ യൂസ് ചെയ്യാണ്. ഡിസ്പ്ലേയുടെ പുറകിലോട്ടാണ് ഒരു ലൈൻ പോകുന്നതെങ്കിൽ അത് കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരു റൗണ്ടിന്റെ അകത്ത് ഒരു ഡോട്ട് കൊടുത്തേക്കാം. ഇതിന്റെ മീനിങ് എന്താണ്? ഞാൻ വരയ്ക്കുന്ന ലൈൻ ഡിസ്പ്ലേയുടെ പുറകിലോട്ട് പോവാണ്, ഈ ഡിസ്പ്ലേയില് കുത്തി പുറകിലോട്ട് പോയിരിക്കുകയാണ്. ഇനി തിരിച്ച് സോറി, അങ്ങനെയുള്ള ലൈൻ ആണെങ്കിൽ നമുക്ക് ക്രോസ് ഉപയോഗിക്കാം. ഡോട്ട് വേണ്ട, ക്രോസ് മതി. ഒരു ക്രോസ് കൊടുത്തു കഴിഞ്ഞാൽ മീനിങ് എന്താണ്? ഒരു ലൈൻ പാസ് ചെയ്ത് പോവാണ്, ഈ ഡിസ്പ്ലേ വഴി ഒരു ലൈൻ പാസ് ചെയ്ത് പോവാണ്, ഡിസ്പ്ലേയുടെ പുറകിലോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇനി അതേസമയം ഒരു ലൈൻ തിരിച്ച് നമ്മുടെ മുന്നിലോട്ട് വരാണ്, ഡിസ്പ്ലേയുടെ ഫ്രണ്ടിലോട്ട് വരാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി നമുക്ക് ഒരു റൗണ്ടിന്റെ അകത്ത് ഡോട്ട് ഉപയോഗിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ആ കൂർത്ത ഭാഗമാണ് ഫ്രണ്ടിലോട്ട് വരുന്നത്, ഒരു സ്ക്രൂവിന്റെ കൂർത്ത ഭാഗം കാണിക്കാനാണ് ഡോട്ട് ഉപയോഗിക്കുന്നത്. ഇനി നോക്കിയേ, അത് അകത്തോട്ട് പോകുമ്പോൾ നമ്മുടെ സ്ക്രൂവിന്റെ പുറകിലത്തെ ഭാഗമല്ലേ കാണുന്നത്, അത് ക്രോസ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഈ പറഞ്ഞ കാര്യം ഓർത്ത് വെച്ചിരിക്കുക, എക്സാമ്പിളിലോട്ട് പോവാം. അപ്പോ ഇവിടെ ഞാൻ മാഗ്നറ്റിക് ഫീൽഡ് കാണിക്കാം, ഇത് നോർത്ത്, ഇത് സൗത്ത്. മാഗ്നറ്റിക് ഫീൽഡ് അപ്പൊ എങ്ങനെയായിരിക്കും? ഇവിടെ നിന്ന് ഇങ്ങനെയായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് പോകുന്നത്. ഓക്കെ, ഇനി ഈ മാഗ്നറ്റിക് ഫീൽഡില് ഒരു കറണ്ട് ക്യാരി ചെയ്യുന്ന, കറണ്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു കണ്ടക്ടർ ഞാൻ വരയ്ക്കുകയാണ്, ഒരു വയറ് വരയ്ക്കുകയാണ്. ഓക്കെ, വേറൊരു കളർ വെച്ച് വരയ്ക്കാം, ഒരു വയർ വരച്ചിരിക്കാം. അപ്പോ ഈ ഒരു വയറില് കറണ്ട് പാസ് ചെയ്ത് പോകുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് മുകളിലോട്ടാണ്. ഓക്കെ ഓക്കെ, മാഗ്നറ്റിക് ഫീൽഡ്, ഇത് മാഗ്നറ്റിക് ഫീൽഡ് ആണ്, എം ഇങ്ങനെയാണ്, കറണ്ട് പാസ് ചെയ്യുന്നത് എങ്ങനെയാണ്? മുകളിലോട്ടാണ് കറണ്ട് പാസ് ചെയ്യുന്നത്, മുകളിലോട്ടാണ്, ഇത് കറണ്ടിന്റെ ഡയറക്ഷനാണ്. ഈ സമയത്ത് എങ്ങനെയാണ് ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എല്ലാവരും ഒന്ന് കണ്ടുപിടിച്ച് നോക്കേ. പിന്നെ അതുപോലെ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ പഠിക്കുമ്പോൾ പഠിക്കാൻ എളുപ്പമായി പറഞ്ഞുതരാം. ഫാദർ മദർ ഐ, അങ്ങനെ ഓർമ്മിച്ചോളാം. ഫാദർ മദർ ഐ. ഓക്കെ, ഫാദർ മദർ ഐ. അപ്പൊ അതിൽ എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ്, എം എന്ന് പറഞ്ഞ എന്താണ് മാഗ്നറ്റിക് ഫീൽഡ്, ഐ എന്ന് പറഞ്ഞ എന്താണ് കറണ്ട് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് തമ്പ് കാണിക്കുന്നത് ഫോഴ്സ് ആണ്, രണ്ടാമത്തെ ഫിംഗർ കാണിക്കുന്നത് എന്താണ്
മാഗ്നറ്റിക് ഫീൽഡ് ആണ്, മൂന്നാമത്തെ ഫിംഗർ കാണിക്കുന്നത് കറണ്ട് ആണ്. ഓക്കെ ആണല്ലോ, ആ രീതിയിൽ ഓർത്താൽ മതി. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടുപിടിച്ച് നോക്കേ. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നതിന് ആ രീതിയിൽ ഈ ഡിസ്പ്ലേയിൽ ഞാൻ വരച്ചിരിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡിന്റെ ഫിംഗർ വെച്ച് നോക്കേ, എങ്ങനെയായിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ കറണ്ട് കാണിക്കുന്നത് മൂന്നാമത്തെ ഫിംഗർ ആണ്. ഓക്കെ, കറണ്ട് കാണിക്കുന്നത് മൂന്നാമത്തെ ഫിംഗർ ആണ്. അപ്പൊ മൂന്നാമത്തെ ഫിംഗർ എല്ലാവരും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് വെച്ചേ, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്. ഇനി അടുത്ത് നമ്മുടെ രണ്ടാമത്തെ ഫിംഗർ, ഫോർ ഫിംഗർ എന്ത് ചെയ്യണം, ഡൗണിൽ നിന്ന് മുകളിലോട്ട് വയ്ക്കണം. ആ സമയത്ത് നമ്മുടെ തമ്പ് എങ്ങോട്ടായിരിക്കും വരുന്നത്, ഡിസ്പ്ലേയുടെ പുറത്തോട്ടല്ലേ. അപ്പൊ ഡിസ്പ്ലേയുടെ പുറത്തോട്ട് വരുന്ന ലൈൻസ് കാണിക്കുന്നത് എങ്ങനെയാണ്, ഡിസ്പ്ലേയുടെ പുറത്തോട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഡോട്ട് വെച്ച് കാണിക്കാം. അപ്പൊ ഇങ്ങനെയായിരിക്കും വരുന്നത്, ഡിസ്പ്ലേയുടെ പുറത്തോട്ടായിരിക്കും ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ വയർ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് പുറത്തോട്ട് ഇങ്ങനെയായിരിക്കും എന്ത് ചെയ്യുന്നത്, തെറിച്ചു പോകുന്നത്. അങ്ങനെ നമ്മുടെ ഒരു വയർ വെച്ച് കഴിഞ്ഞാല് അത് പുറത്തോട്ടായിരിക്കും തെറിച്ചു വരുന്നത്. ഇനി അതേസമയം ഇനി കറണ്ട് തിരിച്ചാണ് പോകുന്നത് വിചാരിച്ചോളൂ, ഈ കൊടുത്തിരിക്കുന്ന വയറിൽ കറണ്ട് പോകുന്നത് തിരിച്ചാണ്, കറണ്ട് തിരിച്ച് താഴോട്ടാണ് വരുന്നത് വിചാരിച്ചോ, ആ സമയത്ത് എങ്ങനെയായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നത്, ഫോഴ്സ് ഉണ്ടാവുന്നത് എങ്ങനെയായിരിക്കും വരച്ചു നോക്കേ. മാഗ്നറ്റിക് ഫീൽഡ് മാറുന്നില്ല, അതേ ഡയറക്ഷനാണ്, കറണ്ട് പോകുന്നത് തിരിച്ച് താഴോട്ടാണ്. ആ സമയത്ത് ബാക്കി ഫിംഗേഴ്സ് ബാക്കിയുള്ള ഡയറക്ഷൻ, ഫോഴ്സിന്റെ ഡയറക്ഷൻ കണ്ടുപിടിച്ച് നോക്കേ. അപ്പൊ ഫോഴ്സ് എങ്ങോട്ടായിരിക്കും, തിരിച്ച് അകത്തോട്ടായിരിക്കും വരുന്നത് അല്ലെ, ഫോഴ്സ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്, നിങ്ങൾ കണ്ടുപിടിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ ഉപയോഗിച്ചിട്ട് ഫോഴ്സ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്, ഒരു കറണ്ട് കാരിയിങ് കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് വെക്കുമ്പോൾ അതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന റൂളാണ് ഫ്ലെമിംഗ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂള്. ഒരു വൈദ്യുത വാഹിയായ ചാലകം ഒരു കാന്തിക മണ്ഡലത്തിൽ വെക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന ബലം കണ്ടുപിടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന റൂളാണ് ഫ്ലെമിംഗ്സിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂള്. അപ്പൊ അതനുസരിച്ച് ഈ ഒരു ഫിഗറിൽ നോക്കേ, ഈ കൊടുത്തേക്കുന്ന ഈ ഒരു പിക്ചറിൽ കറണ്ട് പാസ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ, കറണ്ട് ഇങ്ങനെയാണ് കറണ്ട് പോകുന്നത്. നിങ്ങൾ ഓക്കെ, നമുക്ക് പിന്നെ ചെയ്യാം, ടൈമില്ല, നമുക്ക് ഇന്ന് ഈ ചാപ്റ്റർ തീർക്കാനുള്ളതാണ്. ബാക്കി നമുക്ക് ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്ത് കൊടുത്തേക്കുന്നത് മോട്ടോറിന്റെ പ്രിൻസിപ്പിൾ ആണ്, ഇലക്ട്രിക് മോട്ടോർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പൊ ഈ ഒരു പിക്ചർ നോക്കി, നിങ്ങൾ നയൻത്തിലും പഠിച്ച കാര്യമാണ്. അപ്പൊ ഈ പിക്ചറിൽ ഒരു മോട്ടോറിന്റെ മെയിൻ പാർട്സ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു മോട്ടോർ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് പ്രിൻസിപ്പിൾ ഏതാണ്, മോട്ടറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ് മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മോട്ടോർ അനുസരിച്ചാണ് ഒരു മോട്ടോർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ച് ഒരു മോട്ടോറിന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്, ഏതൊരു മോട്ടോർ എടുത്തു കഴിഞ്ഞാലും അതിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് മാഗ്നറ്റ് ആണ്. ഒരു ഫീൽഡ് മാഗ്നറ്റ് ഉണ്ടാവും, രണ്ട് ഫീൽഡ് മാഗ്നറ്റ് ഉണ്ടാവും. നമ്മൾ ഈ കൊടുത്തേക്കുന്ന എ ബി സി ഡി എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്ന ഇതിനെ വിളിക്കുന്ന പേരാണ് ആർമേച്ചർ എന്ന് പറയുന്നത്. ഒരു ആർമേച്ചർ ഉണ്ടായിരിക്കും, ഇതിനെ വിളിക്കുന്ന പേര് ഈ ആർ വൺ എന്നും ആർ ടു എന്നും പറഞ്ഞു കൊടുത്തേക്കുന്ന റിംഗ് ആണ്. രണ്ട് റിംഗ് ഉണ്ടാവും, ബി വണ്ണും ബി ടു ബ്രഷ് ആണ്. ഓക്കെ, എത്രയാണ് മെയിൻ പാർട്സ് എന്ന് പറയുന്നത്, എന്നിട്ട് പറയാം മെയിൻ പാർട്സ് എന്തൊക്കെയാണ്, ഫീൽഡ് മാഗ്നറ്റ്, ആർമേച്ചർ, റിംഗ്, ബ്രഷ്. അപ്പൊ അതിൽ അതിന്റെ വർക്കിംഗ് നോക്കിയാൽ നിങ്ങൾ, അപ്പൊ ഈ ബ്രഷും റിംഗും ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആർമേച്ചറിൽ കറണ്ട് കൊടുക്കും, കറണ്ട് സപ്ലൈ ചെയ്യും. അപ്പൊ ഒരു ബാറ്ററി കണക്ട് ചെയ്തിരിക്കുന്നുണ്ടോ, ഈ ബാറ്ററിയിൽ നിന്ന് ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാവും. ഈ കറണ്ട് ഫ്ലോ ഇങ്ങനെ എന്ത് ചെയ്യും, ഇതുവഴി കറണ്ട് ഫ്ലോ എ ബി സി ഡി എന്ന് പറഞ്ഞ് അത് ഫ്ലോ ചെയ്യും. അത് ഫ്ലോ ചെയ്ത് തിരിച്ച് ബാറ്ററി തന്നെ വരും. ആ സമയത്ത് എന്ത് ചെയ്യും, ഈ എ ബിയിലും സി ഡിയിലും ഫോഴ്സ് ഉണ്ടാവുന്നത്, എ ബിയിലാണെങ്കിൽ ഡൗൺ വേർഡ് ഫോഴ്സ് ആയിരിക്കും പെർഫോം ചെയ്യുന്നത്, എ ബിയിൽ ഫോഴ്സ് ഔട്ടായിരിക്കും, സി ഡിയിൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്ന മുകളിലോട്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉപയോഗിച്ച് ഒന്ന് കണ്ടുപിടിച്ച് നോക്കി, കണ്ടുപിടിച്ച് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നോക്കി, നോർത്ത് മാഗ്നറ്റിക് ഫീൽഡ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ്, ഇത് മാഗ്നറ്റിക് ഫീൽഡ്. ഇനി കറണ്ട് പോകുന്നത് എങ്ങനെയാണ്, കറണ്ട് ഇവിടെ നിന്ന് അകത്തോട്ടല്ലേ പോകുന്നത്, കറണ്ട് എ ബി എടുത്തു കഴിഞ്ഞാല് എ ബിയിൽ കറണ്ട് പോകുന്നത് അകത്തോട്ടാണ്. അപ്പൊ അകത്തോട്ടുള്ളതിനെ നമുക്ക് എങ്ങനെ കാണിക്കാം, നേരത്തെ പറഞ്ഞനുസരിച്ച് അകത്തോട്ടുള്ളതാണെങ്കിൽ ഒരു ക്രോസ് വെച്ച് കാണിക്കാം, ഒരു ക്രോസ് കൊടുത്തു. അപ്പൊ കറണ്ട് പോകുന്നത് അകത്തോട്ടാണ്. അപ്പൊ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് വെച്ച് കണ്ടുപിടിച്ച് നോക്കേ, മാഗ്നറ്റിക് ഫീൽഡ് രണ്ടാമത്തെ ഫിംഗർ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്, കറണ്ട് പോകുന്നത് അകത്തോട്ടാണ്. അകത്തോട്ട് എന്ന് പറയുമ്പോൾ എന്താണ്, ഡിസ്പ്ലേയുടെ പുറകിലോട്ടാണ്. ആ സമയത്ത് തമ്പ് വരുന്നത് താഴോട്ടല്ലേ, അപ്പൊ ഇതിൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് ഡൗൺ വേർഡ് ഡയറക്ഷനിലായിരിക്കും. അപ്പൊ ഇതിൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് ഡൗൺ വേർഡ് ഇങ്ങനെ ആയിരിക്കും ഫോഴ്സ് ആക്ട് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ സീരി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് മുകളിലോട്ടാണ്. നോക്കിയാൽ നിങ്ങൾ ഒരു ബുക്ക് എടുത്തിട്ട് ബുക്കിന്റെ രണ്ട് എൻഡിലായിട്ട് ഒരു എൻഡിൽ താഴോട്ട് ഫോഴ്സും അടുത്ത എൻഡിൽ മുകളിലോട്ട് ഫോഴ്സും കൊടുത്തെങ്കിൽ ബുക്ക് റൊട്ടേറ്റ് ചെയ്യത്തില്ലേ, ഒരു ടോർക്ക് ഫോം ചെയ്യും. അപ്പൊ അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഫോമിലാണ് ഇപ്പൊ ഈ ആർമേച്ചർ ഇരിക്കുന്നത്.
ആർമേച്ചർ രണ്ട് എൻഡിലും എന്താണ് മുകളിലോട്ടും താഴോട്ടായിട്ട് രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഫോഴ്സ് ആക്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ ആർമേച്ചറിൽ ഒരു ടോർക്ക് ഫോം ചെയ്യും, ഒരു റൊട്ടേഷൻ ഫോം ചെയ്യും, അത് കാരണം ആർമേച്ചർ റൊട്ടേറ്റ് ചെയ്യും. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ബ്രഷും റിംഗും ഉപയോഗിക്കുന്നത്? ബ്രഷും റിംഗും ഉപയോഗിക്കുന്നത് ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു വസ്തുവാണ്. ഇപ്പൊ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു വസ്തു എടുത്തു കഴിഞ്ഞാല് അതിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കറണ്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ ബ്രഷും റിംഗും ഇല്ലാതെ ഡയറക്റ്റ് പിടിച്ച് സപ്ലൈ കൊടുക്കണം നിങ്ങൾ വിചാരിച്ചോളൂ. അപ്പൊ ഈ കൊടുത്തേക്കുന്ന വയർ ഞാൻ ഡയറക്റ്റ് പിടിച്ച് ഇങ്ങനെ ആർമേച്ചറിൽ കണക്ട് ചെയ്യണം, എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവിടുത്തെ ബ്രഷും റിംഗ് ഒന്നും ഇല്ലാന്ന് വിചാരിച്ചോ, ഈ ബ്രഷും റിംഗ് ഒന്നും ഇല്ല, ഡയറക്റ്റ് നമ്മൾ സപ്ലൈ കൊടുക്കുകയാണ്, എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ആ വയർ ഇവിടെ ചുറ്റി പോകത്തില്ലേ, ചുറ്റി കുരുങ്ങും, അപ്പൊ അത് ബ്രേക്കായി പോകും. അപ്പൊ അത് പോസിബിൾ അല്ല. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ബ്രഷും റിംഗും ഉപയോഗിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? റൊട്ടേറ്റ് ചെയ്യുന്ന ആർമേച്ചറിൽ കണ്ടിന്യൂസ് ആയിട്ട് സപ്ലൈ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ബ്രഷും റിംഗും ഉപയോഗിക്കുന്നത്. ഒരു ഇലക്ട്രിക് മോട്ടറിന്റെ മെയിൻ പാർട്സ് ആണ് ഫീൽഡ് മാഗ്നറ്റ്. ഇതാണ് ഫീൽഡ് മാഗ്നറ്റ് എന്ന് പറയുന്നത്. ഫീൽഡ് മാഗ്നറ്റ്, ഇത് ആർമേച്ചർ ആണ്, ഈ കൊടുത്തേക്കുന്നത് റിംഗ് ആണ്, ഇത് രണ്ട് ബ്രഷ് ആണ്. ബ്രഷും റിംഗും നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? കണ്ടിന്യൂസ് ആയിട്ട് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇലക്ട്രിക് പവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രഷും റിംഗും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഏത് പ്രിൻസിപ്പിളാണ്? മോട്ടോർ പ്രിൻസിപ്പിളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എന്താണ് മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ, ഒരു കറണ്ട് കാരിയും കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് പ്ലേസ് ചെയ്യുമ്പോൾ അതിലൊരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. ഒരു വൈദ്യുതവാഹിയായ ചാലകം കാന്തിക മണ്ഡലത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ബലം അനുഭവപ്പെടും. ഇതാണ് മോട്ടോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന റിംഗിന്റെ പേര്, ഇതിനെ നമ്മൾ സ്ലിറ്റ് റിംഗ് എന്ന് പറയും. കാര്യം ഒരു റിംഗിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അപ്പൊ ഇങ്ങനെയുള്ള റിംഗിനെ വിളിക്കുന്ന പേരാണ് സ്പ്ലിറ്റ് റിംഗ് എന്ന് പറയും. അപ്പൊ ഇതൊരു റിംഗ് ആണെങ്കിൽ ഇതിനെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് സ്പ്ലിറ്റ് റിംഗ്. ഓക്കെ, ഇതാണ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, രണ്ട് പാർട്ട് ഉണ്ടായിരിക്കും. ഇനി ഇതിന് പകരം വേറെ ടൈപ്പ് റിംഗ് ഉപയോഗിക്കും, അതിനെ നമ്മൾ സ്ലിപ്പ് റിംഗ് എന്ന് പറയും. ഒരു റിംഗ് ഇവിടെ ഇരിക്കും, അടുത്ത റിംഗ് ഇവിടെ ഇരിക്കും. അപ്പോൾ ഈ രണ്ട് എൻഡ് നമ്മുടെ ആർമേച്ചർ ഇതാണെന്ന് വിചാരിച്ചോളൂ. ഈ ആർമേച്ചറിന്റെ ഒരു എൻഡ് പിടിച്ച് കണക്ഷൻ കൊടുക്കുന്നത് ഒരു റിംഗിലും, അടുത്ത എൻഡ് പിടിച്ച് സപ്ലൈ കൊടുക്കുന്നത് അടുത്ത റിംഗിലും ആയിരിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേര് സ്ലിപ്പ് റിംഗ് എന്ന് പറയും. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സ്പ്ലിറ്റ് റിംഗ് ആണ്. സ്പ്ലിറ്റും സ്ലിപ്പ് രണ്ടും ഉപയോഗിക്കുന്നതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. അത് എസിയും ഡി സി എന്നൊക്കെ പറയുന്നത് അടുത്ത ചാപ്റ്റർ അത് ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ എന്താണെങ്കിലും ഒരു മോട്ടോറിന്റെ മെയിൻ പാർട്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി, ഒരു മോട്ടോറിന്റെ അകത്ത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നു. ഇപ്പൊ മോട്ടോറിന്റെ അകത്ത് നമ്മൾ എന്തിനാണ് ബ്രഷും റിംഗ് ഉപയോഗിക്കുന്നത് പറഞ്ഞു, മോട്ടോറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണെന്ന് പറഞ്ഞു. ഓക്കെ, അത് കൂടാതെ തൊട്ട് മുമ്പ് പഠിച്ചതാണ് ഒരു ഇലക്ട്രോ മാഗ്നറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇലക്ട്രോ മാഗ്നറ്റിന്റെ അകത്ത് കോർ ഉപയോഗിക്കുന്നുണ്ട്, മാഗ്നറ്റിന് എന്താണ് കോയിൽസ് ഉണ്ട്, കോയിൽസിന്റെ ചുറ്റി കൂടുന്നതനുസരിച്ച് അതിന്റെ സ്ട്രെങ്ത് കൂടുന്നുണ്ട്. കോയിൽസ് നമ്മൾ കോർ ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ സ്ട്രെങ്ത് കൂടുന്നുണ്ട്, കറണ്ട് കൂടുന്ന സമയത്ത് സ്ട്രെങ്ത് കൂടുന്നുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഫ്ലെമിംഗിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂളിനെ കുറിച്ച് പറഞ്ഞു. ഫ്ലെമിംഗിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കറണ്ട് കാരിയും കണ്ടക്ടറിൽ ഉണ്ടാകുന്ന ഫോഴ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഫ്ലെമിംഗിന്റെ ലെഫ്റ്റ് ഹാൻഡ് റൂള്, ഫ്ലെമിംഗിന്റെ ഇടത് കൈ നിയമം ഉപയോഗിക്കുന്നത്. ഇത്രയാണ് ഈ ചാപ്റ്ററിന്റെ അകത്ത് വരുന്നത്. ഇപ്പൊ നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ചോദിക്കാം നിങ്ങൾ. പിന്നെ ഒരു കാര്യം ഇടത്തിൽ കൊടുത്തിട്ടുണ്ട്, ഇത് നമ്മുടെ സ്പീക്കർ ആണ്, ലൗഡ് സ്പീക്കർ ആണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കറും സെയിം നമ്മുടെ മോട്ടറിന്റെ സെയിം വർക്കിംഗിലാണ് സ്പീക്കറും വർക്ക് ചെയ്യുന്നത്. സ്പീക്കറിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ സപ്ലൈ കൊടുക്കും, സ്പീക്കറിന്റെ ഈ എൻഡിലായിട്ട് സപ്ലൈ കൊടുക്കും. ഓക്കെ, ഇവിടെ ആയിട്ട് നമ്മൾ സപ്ലൈ കൊടുക്കും. ഈ സപ്ലൈ എന്ന് പറയുന്നത് നമ്മുടെ സൗണ്ടിനനുസരിച്ചുള്ള സിഗ്നൽ ആയിരിക്കും, ഇങ്ങനെയുള്ള സൗണ്ടിനനുസരിച്ചുള്ള സിഗ്നൽ ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത്. ഈ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ കോയിൽ വഴി എന്ത് ചെയ്യും, ഇതിന്റെ അകത്ത് ഈ കോയിലിന്റെ അകത്ത് സപ്ലൈ കിട്ടും, കറണ്ട് കിട്ടും. ഈ കറണ്ട് കിട്ടുന്ന സമയത്ത് ഈ കോയിൽ വെച്ചിരിക്കുന്ന, ഓക്കെ ഇവിടെ ഒരു ഇത് മാഗ്നറ്റ് ആണ്, ഈ കൊടുത്തേക്കുന്ന ഫീൽഡ് മാഗ്നറ്റിന്റെ അകത്താണ് കോയിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഫീൽഡ് മാഗ്നറ്റിന്റെ അകത്ത് കോയിൽ ഇരിക്കുമ്പോൾ കറണ്ട് കാരിയും കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് വെച്ചിരിക്കുന്ന പോലെ അല്ലേ, കറണ്ട് കടന്നു പോകുന്ന ഒരു വയർ മാഗ്നറ്റിക് ഫീൽഡ് വെച്ചിരിക്കുന്ന പോലെ അല്ലേ. അങ്ങനെ കറണ്ട് കടന്നു പോകുന്ന ഒരു വയർ മാഗ്നറ്റിക് ഫീൽഡ് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ വയർ എന്ത് ചെയ്യും, അവിടെ നിന്ന് വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേഷൻ കാരണം ഇവിടെ ഒരു ഡയഫ്രം കൊടുത്തിട്ടുണ്ടാവും, ഈ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യും, ആ വൈബ്രേഷൻ സൗണ്ട് ആയിട്ട് പ്രൊഡ്യൂസ് പുറത്തു വരും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൗഡ് സ്പീക്കർ എടുത്തു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നതും ഈ പറഞ്ഞ എന്താണ് മോട്ടോർ പ്രിൻസിപ്പിളാണ്. ഇത്രയാണ് ഈ ചാപ്റ്ററിന്റെ അകത്ത് വരുന്നത്. അപ്പൊ എല്ലാവരും ചാപ്റ്റർ ഒന്ന് വായിച്ചു നോക്കണം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ് ചോദിക്കണം. നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്, ഇത് വളരെ ചെറിയൊരു ചാപ്റ്റർ ആണ്, ഇതിൽ നിന്ന് ഒരുപാട് മാർക്ക് ഒന്നും ചോദിക്കുന്നതല്ല, ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് അടുത്ത മൂന്നാമത് ചാപ്റ്റർ. ഓക്കെ, ബാക്കി അടുത്ത മൂന്നാമത് ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഇനി ബാക്കി അടുത്ത ഓണത്തിന് ശേഷം ആയിരിക്കും അടുത്ത ക്ലാസ്. അപ്പോ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാം. താങ്ക് യു.